അലൈമൺ ഗ്രാമപഞ്ചായത്ത് ചേറാട്ടുകുഴിയിൽ പുതുതായി നിർമ്മിച്ച കൃഷിഭവൻ നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന മനാഫിന്റെ അധ്യക്ഷതയിൽ ചടയമംഗലം MLA സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുമായ ജെ ചിഞ്ചുറാണി അലൈമൺ കൃഷിഭവന്റെ പുതിയ മന്ദിരം നാടിന് സമർപ്പിച്ചു. അലൈമൺ പഞ്ചായത്തിലടക്കം മണ്ഡലത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. അപ്പൊ ഒരു 50 ലക്ഷത്തിന് നമ്മുടെ കർഷകരുടെ സബ്സിഡി പൈസ, അവരും ഒരു ചെറിയ ശതമാനം പണം അടയ്ക്കണം. അപ്പൊ നമുക്ക് പശുക്കളെ കൊടുക്കാൻ സാധിക്കും. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ ഞങ്ങൾ ഏകദേശം 10-70 പശുക്കളെ അതിലൂടെ ആ പദ്ധതിയിലൂടെ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ തൊഴുത്താണെങ്കിൽ തൊഴുത്തുൾപ്പെടെ നമുക്ക് ചെയ്തു കൊടുക്കും. ഇത്തവണ ഞങ്ങൾ അതിലൊരു മാറ്റം വരുത്തി. കാരണം കേരളത്തിൽ നമുക്ക് ഒരുപാട് പഞ്ചായത്തിൽ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത്തവണ ഞങ്ങളൊരു 25 പഞ്ചായത്ത് എന്ന് പറയുന്നത് 50 പഞ്ചായത്തായിട്ട് വർദ്ധിപ്പിച്ചു. 25 ലക്ഷം വ്യത്യസ്ത സ്കീമുകളിൽ പഞ്ചായത്ത് ഫണ്ട് വയ്ക്കുമല്ലോ ഈ മേഖലയിൽ. അതുകൊണ്ട് ആ ഒരു 25 ഞങ്ങൾക്ക് തന്നാൽ 25 ലക്ഷം നമ്മളും കൊടുത്താൽ ഒരു കോടിയുടെ പദ്ധതി നമുക്ക് ഇവിടെ ഈ പഞ്ചായത്തിൽ നമുക്ക് പശു വളർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അത് വളർത്താനുള്ള സംവിധാനത്തിലേക്ക്. അത് മാത്രമല്ല, ഇപ്പൊ നമുക്കിവിടെ ക്ഷീരസംഘം എവിടെങ്കിലും ഉണ്ടെങ്കിൽ സംഘം മുഖേന തന്നെ നിങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ പശുക്കളെ മേടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പലിശ കൊടുക്കണ്ട, ബാങ്ക് പണം തരും. പലിശ മുഴുവൻ നമ്മൾ ഗവൺമെന്റ് അങ്ങ് അടയ്ക്കാം. ഇപ്പൊ തീറ്റയ്ക്ക് നമ്മളിപ്പോ എല്ലാവർക്കും സബ്സിഡി കൊടുക്കാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ വരുന്നു. സമഗ്ര ഇൻഷുറൻസ് പദ്ധതി കേന്ദ്രവുമായിട്ട് ചേർന്ന് ഇപ്പം 8 കോടി രൂപ അതിപ്പോ വരുന്നുണ്ട്. അത് വന്നാൽ കേരളത്തിന്റെ ഫണ്ട് 40% കൂടെ വെച്ചാൽ അത് കേരളത്തിലെ മുഴുവൻ പശുക്കളെയും ഞങ്ങൾ ഇൻഷുർ ചെയ്യും. ചടങ്ങിൽ മികച്ച സമ്മിശ്ര കർഷകനെ മന്ത്രി ആദരിച്ചു. വൈസ് പ്രസിഡന്റ് ജി പ്രമോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M. മനീഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M. മുരളി, ഗീതാകുമാരി, മിനി ദാനിയൽ, കൊല്ലം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ A.J. സുനിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി പഞ്ചായത്ത് വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ, പൊതുപ്രവർത്തകരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. 2023-24 സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയ 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കൃഷിഭവന് പുതിയ മന്ദിരം നിർമ്മിച്ചത്. നബാർഡിൽ നിന്നും ലഭിച്ച 2 ലക്ഷം രൂപ ഉപയോഗിച്ച് ഫർണിച്ചറുകളും വാങ്ങിയിട്ടുണ്ട്. നാട്ടുവാർത്ത അഞ്ചൽ.